നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലെബനൻ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടത് വലിയ വളരെ ആശ്വാസകരമായ ഒരു ഒരു നീക്കം തന്നെയായിരുന്നു. ഒരുപാട് കഠിന ശ്രമങ്ങൾക്കൊടുവിലായിരുന്നു ഇരു കൂട്ടരും വെടിനിർത്തൽ കരാർ എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഗാസയിലെ വെടിനിർത്തൽ കരാർ അതിപ്പോഴും ഒരു ബാലികേറാമല പോലെ തുടരുകയാണ്. ഗാസയിലും വെടിനിർത്തൽ കരാർ ഏർപ്പെടുത്താനുള്ള, അത് പ്രാബല്യത്തിൽ വരുത്താനുള്ള നീക്കങ്ങൾ ശക്തമാണ്. കഴിഞ്ഞ ദിവസം ലെബനാന് പിന്നാലെ ഗാസയിലും വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരുന്നു. ബന്ദിമോചനം മുൻനിർത്തിയുള്ള താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്നും നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളോടനുബന്ധിച്ച് ഹമാസ് നേതാക്കൾ ഇന്ന് കെയ്റോയിലെത്തും. ഈജിപ്തിൽ നടക്കുന്ന ചർച്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഹമാസ് ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതും ബന്ദികളാക്കപ്പെട്ടവരെ മോചിപ്പിക്കുന്നതും സംബന്ധിച്ചുള്ള കാര്യങ്ങളാകും ഇന്ന് ചർച്ചയാകുന്നത്. ഇസ്രായേലും ലെബനനിലെ ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ട് 2 ദിവസത്തിന് ശേഷമായിരുന്നു ഗാസയിലും വെടിനിർത്തൽ നടത്താം എന്ന രീതിയിലുള്ള ഒരു തീരുമാനങ്ങളിലേക്ക് കടന്നത്. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ ഖത്തർ, തുർക്കി, ഈജിപ്ത് എന്നിവരുമായി അമേരിക്ക വീണ്ടും ചർച്ച ചെയ്തു തുടങ്ങി. മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് അമേരിക്കയും ഖത്തറും ഈജിപ്തുമാണ്. ഇസ്രായേലും ലെബനനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത് വലിയ ആശ്വാസമാണ് മേഖലയ്ക്ക് നൽകിയത്. വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാനുള്ള US ഫ്രാൻസ് നിർദ്ദേശങ്ങൾ ഇസ്രായേലും ലെബനനും അംഗീകരിക്കുകയും ചെയ്തു. നയതന്ത്ര തലത്തിൽ ആഴ്ചകൾ നീണ്ടുനിന്ന പരിശ്രമം ഒടുവിൽ കരാർ നടപ്പിലായി. കരാർ നടപ്പിലാക്കാൻ അമേരിക്കയും ഫ്രാൻസും ഇസ്രായേലിനും ലെബനനും ഒപ്പം ചേർന്ന് പ്രവർത്തിച്ചുവെന്നതും ശ്രദ്ധേയം. US ഫ്രാൻസ് പങ്കാളിത്തത്തിന് നന്ദി അറിയിച്ച ഇസ്രായേലും വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്ത് ലെബനനും പരസ്പരം പ്രസ്താവനയും ഇറക്കിയിരുന്നു. പക്ഷേ ഈ വെടിനിർത്തൽ കരാർ നടപ്പിലായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇസ്രായേൽ ലെബനനെതിരെ, അതായത് ഹിസ്ബുള്ളയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചു. ഹിസ്ബുള്ള ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് ആരോപിച്ച് ഇസ്രായേൽ ലെബനനിലേക്ക് ആക്രമണം നടത്തുന്ന സംഭവ വികാസങ്ങളും കഴിഞ്ഞ ദിവസം അരങ്ങേറിയതാണ്. എന്തായാലും ലെബനനിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. ഇനി ഗാസയിലും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലേക്ക് വരുമോ, അതിനുള്ള നീക്കങ്ങളൊക്കെ ശക്തമാക്കി കഴിഞ്ഞു, അതും വരും എന്ന പ്രതീക്ഷയോടെയാണ് പശ്ചിമേഷ്യ ആയിരിക്കുന്നത്. അതേസമയം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെയും UN പൊതുസഭയുടെയും വിധികൾക്കനുസൃതമായി ഗാസയിൽ വെടിനിർത്തൽ വേണമെന്ന് UN സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് പ്രതികരിച്ചു. പലസ്തീൻ അധികാര പരിധിയിലുള്ള സ്ഥലങ്ങളിലെ ഇസ്രായേൽ അധിനിവേശം അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നും UN മേധാവി ആവശ്യപ്പെടുകയുണ്ടായി. വെസ്റ്റ് ബാങ്കിൽ തുടരുന്ന ഇസ്രായേൽ സൈനിക ആക്രമണങ്ങളെയും സെറ്റിൽമെന്റുകളുടെ വിപുലീകരണത്തെയും നിർബന്ധിത കുടിയൊഴിപ്പിക്കലുകളെയും അദ്ദേഹം അപലപിക്കുകയും ചെയ്തു. എല്ലാ വർഷവും നവംബർ 29 UN പലസ്തീൻ ഐക്യദാർഢ്യ ദിനം ആചരിക്കുന്നത്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്യാനുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഉത്തരവിനെതിരെ അപ്പീൽ നൽകി ഇസ്രായേൽ. അപ്പീൽ തീർപ്പാകുന്നതുവരെ പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കുമെതിരായ അറസ്റ്റ് വാറന്റ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യണമെന്നും അപ്പീലിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഗാസ യുദ്ധത്തിൽ യുദ്ധക്കുറ്റം ആരോപിച്ചാണ് നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനുമെതിരെ ലോകകോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. ഹമാസിന്റെ സൈനിക മേധാവി മുഹമ്മദ് ദീഫിനെതിരെയും സമാനമായ അറസ്റ്റ് വാറന്റായിരുന്നു പുറപ്പെടുവിച്ചത്. ഇസ്രായേൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അധികാര പരിധിയെയും അറസ്റ്റ് വാറന്റുകളുടെ നിയമസാധുതയും ചോദ്യം ചെയ്യുമെന്നും ഹർജി തള്ളിയാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേലിനെതിരെ എത്രമാത്രം പക്ഷപാതപരമായാണ് പ്രവർത്തിക്കുന്നതെന്ന് ലോകത്തിന് ബോധ്യപ്പെടുമെന്നും പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തിയിരുന്നു. അമേരിക്കയും ഫ്രാൻസും നെതന്യാഹുവിനെ പിന്തുണച്ചു, വാറന്റുകൾ തള്ളി. എന്നാൽ UKയും കാനഡയും അറസ്റ്റ് വാറന്റ് പാലിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അറസ്റ്റ് വാറന്റ് ICCയുടെ ജൂതവിരുദ്ധതയെയാണ് കാണിക്കുന്നതെന്ന ഒരു ആരോപണവും ബെഞ്ചമിൻ നെതന്യാഹു ഉന്നയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.